ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഐ എം വി ചാപ്സേ. ഇത് കണ്ടോ കൂട്ടുകാരെ, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വയലാണേ. അപ്പോൾ വീട്ടിൽ നിന്ന് കുറച്ചിങ്ങോട്ട് വന്നൊന്ന് ജസ്റ്റ് നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്. എന്താണെന്നറിയോ, നിറയെ കുഞ്ഞു കിളികൾ നെല്ലുമണികൾ കൊത്തി തിന്നുന്നു. Then, hello guys, I will show you something someone has been. It's for a long time. This is something we used to do back then. So come on, let's go see those three people. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, വായോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളും പണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാ. എങ്കിൽ വാ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കാര്യം. അപ്പം നിങ്ങൾ കണ്ടോളൂ എന്തൊക്കെയാണ്. അപ്പോൾ ചാപ്പോയും സിംബോയും ഉണ്ട് കൂടെ. കളിക്കുന്ന തോത്തുൻ്റെ കൂടെ കളിക്കുന്ന അങ്ങ് ചെല്ല് സിംബേ. പണ്ടത്തെ നമ്മുടെ അരിയും കൂട്ടാനും കണ്ടല്ലോ, ചിരട്ടയിൽ മണ്ണ് വാരി ചിരട്ടയിൽ നമ്മൾ കളിക്കുന്ന നമ്മുടെ അരിയും കൂട്ടാനുമാണ് റോഷ്നിയും സിംബയും ചാപ്പോയും കൂടെ ചെയ്യുന്നത്. ഇത് കണ്ടപ്പോൾ എത്ര പേർക്കാണ് നമ്മുടെ പഴയ ബാല്യകാല ഓർമ്മ വന്നത്? കളിക്കുന്ന എന്നാ പോയിരുന്ന് കളി ചെല്ല്. അങ്ങനെ നമ്മുടെ ചാപ്പോയും സിംബോയും റോഷ്നിയും എല്ലാവരും കൂടെ അരിയും കൂട്ടാനും കളിക്കണം. നിങ്ങൾ കണ്ടില്ലേ? അപ്പം നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരും. പണ്ടൊക്കെ നമ്മൾ ഓടി നടന്ന് നമ്മുടെ കൂട്ടുകാരായിട്ട് പാടത്ത്, പറമ്പിൽ, നമ്മുടെ വീട്ടുമുറ്റത്ത്, തെങ്ങിൻ്റെ ചൂട്ടിൽ അവിടെയൊക്കെ ഇരുന്ന് നടന്ന് ചിരട്ടയൊക്കെ വെച്ചിട്ട് നമ്മൾ അരിയും കൂട്ടാനും ഒക്കെ കളിക്കുന്നത്. എന്തൊക്കെയായിരുന്നു അന്നത്തെ ആ ഒരു കാലം. ചിരട്ടയ്ക്കകത്ത് മണ്ണ് വാരി ചോറ്, പരിപ്പ്, പപ്പടത്തിനൊക്കെ ഇലയും അതും ഇതയോ എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആ പഴയ മെമ്മറീസൊക്കെ എൻ്റെ മനസ്സിലേക്ക് കുറച്ച് സമയങ്ങളിൽ ഓടി വന്നു. നിങ്ങൾക്കും അങ്ങനെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ചാപ്പോയും സിംബോയും അരിയും കൂട്ടാനും വേവുന്നേയും കാത്ത് നിൽക്കുകയാണ് അത് കഴിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായല്ലോ. ഈ വീഡിയോ കാണിക്കുന്ന ഈ കാന്താരി താറാൻകുട്ടി ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് കൊത്തുന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.